എല്ലാവർക്കും നമസ്കാരം. നിഖിലാണ് ഗപ്പി വാഗൺ നിന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ ഫാമിലെ കുറച്ച് കാഴ്ചകൾ, വലിയ കാര്യമുള്ള വീഡിയോ അല്ല, നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം കുറച്ച് അത്യാവശ്യ പരിപാടിയുണ്ട് നമുക്കിവിടെ ചെയ്തു തീർക്കാൻ. ഏറ്റവും അർജൻറ്റായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, അന്ന് നമ്മുടെ മഴയത്തും കാറ്റത്തും ഈ ഷെഡിൻ്റെ ഈ മേലിൽ കിട്ടിയിരുന്ന ടാർപ്പ കാര്യങ്ങളെല്ലാം ഇളകിപ്പോയത് കാണിച്ചായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഈ ഭാഗങ്ങളിലെല്ലാം കുറേ ഹോള് വന്നിരുന്നു, ഇങ്ങനെയുള്ള ഗ്യാപ്പുകൾ വന്നിരുന്നു, ഇവിടുത്തെയൊക്കെ ഹോള് വന്നിരുന്നു. അപ്പോൾ ഇത് നമ്മളത്ര കാര്യമാക്കിയില്ല എന്ന് പറഞ്ഞാൽ തവളയൊന്നും കയറുമെന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ നമ്മുടെ പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് തവള കയറിയിട്ട് നമ്മൾ ബെറ്റയാക്കിയിരുന്ന കുളത്തിലെ ഒരു 300-അടുപ്പിച്ച് കുഞ്ഞുങ്ങളെ തവള കൊണ്ടുപോയി. കാരണം ഒരു രാവിലെ കയറിയ ഉച്ചയാകുമ്പോഴത്തേക്ക് നമ്മൾ കണ്ടപ്പോഴത്തേക്ക് ഒത്തിരി എണ്ണത്തെ കടിച്ചു കൊന്നു. അപ്പോൾ പിന്നെ ഇതിനകത്ത് ബാക്കിയുള്ളതിനെല്ലാം നമ്മൾ മാറ്റി. വീണ്ടും തവള കയറുന്നുണ്ട് ഈ കുളങ്ങളിലെല്ലാം. അപ്പോൾ ഈ ഹോളുകളെല്ലാം നമുക്ക് അത്യാവശ്യമായിട്ടൊന്ന് അടയ്ക്കണം. എല്ലാ സ്ഥലങ്ങളിലും കുറേ ഡാമേജ് പറ്റിയിട്ടുണ്ട്, കാറ്റ് അടിച്ചിട്ട് വന്നതാണ്. വലകളെല്ലാം കീറിപ്പോയി. അപ്പോൾ അതിനുള്ള വലയെല്ലാം നമ്മൾ എടുത്തിട്ടിട്ടുണ്ട്, അതെല്ലാം ഒന്ന് ശരിയാക്കണം. പിന്നെ അല്ലാത്ത കുറച്ച് പണികൾ നമ്മുടെ അപ്പുറത്തെ മെയിൻ ഷെഡിനകത്തുണ്ട്. ഈ കുളത്തിലും തവള കയറിയായിരുന്നു കേട്ടോ. ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ ബെറ്റ ഇറക്കണം എന്ന് കരുതിയത്, പക്ഷേ ആ പ്ലാൻ ഞാൻ ഉപേക്ഷിച്ചു. ഇതിവിടെ ഈ ഹോളുകൾ ഉണ്ടായതുകൊണ്ട്. ഈ കുളങ്ങളിലെല്ലാം കൊടുക്കാറായിട്ടുള്ള മീനുകൾ കിടക്കുന്നതാണ്. കുറേ മീനുകൾ, കുറേ സ്റ്റോക്കുകൾ കിടക്കുന്ന. അപ്പം ഇതിനെല്ലാം ഇനി തവള പിടിച്ച് കൊണ്ടുപോകാതെ നമുക്ക് എത്രയും പെട്ടെന്ന് ഇതിനെ റെഡിയാക്കിയെങ്കിലേ പറ്റുള്ളൂ. ഇതിപ്പോൾ എല്ലാം സെയിലാവാറായി കിടക്കുന്ന. അപ്പോൾ കൊറിയറില്ലാത്തതിൻ്റെ ഒരു പ്രശ്നം കാരണം നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. നമുക്ക് മാത്രമല്ല, ഒരുപാട് പേരുടെ സ്റ്റോക്കുകൾ കെട്ടിക്കിടക്കുകയാണെന്ന് പറഞ്ഞാൽ അക്വേറിയം ഷോപ്പുകൾ തുറക്കുന്നില്ല. ബൾക്കായിട്ട് ചെയ്യുന്നവർക്കാർക്കും ഇത് വിറ്റ് ഒഴിവാക്കാൻ പറ്റുന്നില്ല. കാരണം അക്വേറിയം ഷോപ്പുകൾ തുറക്കുന്നില്ല, ആളുകൾ റോഡിൽ ഇറങ്ങുന്നില്ല, എങ്കിലല്ലേ അക്വേറിയം ഷോപ്പിൽ സെയിൽ കിടക്കുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് പ്രതിസന്ധി കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണിത്. അപ്പോൾ ഇതെല്ലാം നല്ലതിന് വേണ്ടിയാണ് നമ്മൾ ലോക്ക്ഡൗൺ കാര്യങ്ങളെല്ലാം പറഞ്ഞേക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി നമ്മളും നമ്മുടെ ബുദ്ധിമുട്ടുകൾ സഹിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യം. എല്ലാ മേഖലകളിലും ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ നമ്മുടെ മേഖലയിലുണ്ട്. അപ്പോൾ ഇതെല്ലാം മാറി തിരിച്ചു വരും. വീണ്ടും നമ്മുടെ ബെറ്റുകളെ നമ്മൾ ബാരലിൽ തന്നെ ആക്കി. അപ്പോൾ ഈ ഒരു പ്രായം കഴിഞ്ഞിട്ട് ഇതിനകത്ത് ഈ ബാരലിൽ അത്ര ഗ്രോത്ത് കിട്ടുന്നില്ല. അതിൻ്റെ കാരണം എനിക്കറിയില്ല, എക്സ്പീരിയൻസ് കുറവുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇത് കൂടുതലായിട്ട് സ്പേസിലേക്ക് മാറ്റണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വളരെ കുറച്ചെണ്ണം മാത്രം ഇട്ട ബാച്ചുകളിൽ നന്നായിട്ട് ഗ്രോത്ത്, നന്നായിട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ കണക്കിന് കേട്ടോ, ശരിയായിട്ട് ഇത്ര ഗ്രോത്ത് കിട്ടിയാൽ മതിയോ എന്നറിയില്ല. അപ്പോൾ അതിനനുസരിച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞാൽ ഇനി എണ്ണം കുറച്ചിട്ട് ഇതിനകത്തു നിന്നെല്ലാം എണ്ണം കുറച്ച് ഇടാമെന്നാണ് ഞാൻ കരുതിക്കൊണ്ടിരിക്കുന്നത്. ഇത് ആ കുളത്തിൽ നിന്നെല്ലാം പിടിച്ച് മാറ്റിയതാണ്. ഒരു 1500 അടുപ്പിച്ച് കുഞ്ഞുങ്ങളെ ഇട്ടതാണ്. ഒരു 300 അടുപ്പിച്ച് പോയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു കണക്ക് ഏകദേശം. ബാക്കി ഈ ബാരൽ ടാങ്കുകളിലെല്ലാം കൊടുക്കാറായ ഫിഷുകൾ കിടപ്പുണ്ട്. പക്ഷേ ഇപ്പോൾ സെയിൽ നമുക്ക് നിർത്തി വെച്ചേക്കാണ്. ഫാമിലത്തെ സെയിൽ നിർത്തി വെച്ചേക്കാണ്. പ്രശ്നങ്ങളുണ്ടായതിൻ്റെ പേരിലെല്ലാം നിർത്തി വെച്ചേക്കുക. ഏറ്റവും വലിയൊരു ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കൊടുക്കാറായ ഫിഷിനെ നമ്മൾ പിന്നെ ഹെൽത്തി ആയിട്ട് ഇവിടെ നിർത്തുക എന്നുള്ളതാണ്. ഒരു ടാങ്കിൽ ചിലപ്പോൾ 10, 80, 60, 70 പീസ് കാണും. അപ്പം ഒരു ടാങ്കിൽ 1-2 കിടക്കുന്ന പോലെയല്ല. അപ്പോൾ കൊടുക്കാറായ സമയം കഴിഞ്ഞ് ഒരു 3.5 മാസം 4 മാസം ആയ ഫിഷ് വീണ്ടും കിടന്നു പോയി കഴിഞ്ഞാൽ അത് ഏത് കർഷകർക്കും അതൊരു പ്രശ്നമായിട്ട് വരും. പിന്നെ നമ്മൾ അത്രയും ശ്രദ്ധിച്ച് കഴിയുന്നിടത്തോളം ഡെത്ത് കാര്യങ്ങളൊക്കെ ഒഴിവാക്കി മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് നമുക്ക് പിന്നെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഈ സാഹചര്യങ്ങൾ മാറും, സ്ഥിതിഗതികൾ മാറും, എല്ലാം ശരിയാവും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ നമുക്കിവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് ബാച്ച് ബോട്ടിലിങ്ങിന് റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ എക്സ്പെർട്ടായിട്ടുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 1-2 ആഴ്ചയുടെ കഴിഞ്ഞിട്ട് അന്ന് ബോട്ടിൽ ചെയ്താൽ മതി എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ഇതിനകത്ത് ഇപ്പോൾ ഒരാളെ നമ്മൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ബോട്ടിൽ ചെയ്യാറായി എന്ന് തോന്നിയ ഒരാളെ നമ്മൾ പിടിച്ചിട്ടുണ്ട്, ഒരു ട്രയലിൻ്റെ പേരിൽ. ഇത് കോപ്പർ റെഡാണ്. അപ്പോൾ ബാക്കി എല്ലാ ബോട്ടിലുകളെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചേക്കുകയാണ്. ഇപ്പോൾ അവരെല്ലാം ബോട്ടിൽ ചെയ്യണം. പല സ്റ്റേജിലുള്ള ആളുകൾ പല ബാരലുകളിൽ നമ്മൾ കിടപ്പുണ്ട്. ഇത് കോപ്പർ റെഡിൻ്റെയും യെല്ലോ OHMൻ്റെയൊക്കെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ ടാങ്കുകളിലും ബ്രീഡിങ്ങിന് നമ്മളിപ്പം തൽക്കാലം ഒരു ശകലം കുറച്ചിട്ടുണ്ട്. കാരണം ഈ ടാങ്കുകളുടെ ഒരു അഭാവം വരുന്നുണ്ട്. കാരണം ഇത് കൊറിയറുകൾ നടക്കാത്തത് കൊണ്ട് എല്ലാം ഹോൾഡ് ചെയ്ത് വെച്ചേക്കാണ്. കുറേ സുഹൃത്തുക്കളൊക്കെ കുറേ ദിവസമായിട്ട് വിളിക്കുന്നുണ്ട്, ഫിഷ് എല്ലാം കിടക്കുകയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം കൊറിയർ കമ്പനിക്കാർ പറയുന്നുണ്ട് കേട്ടോ, വേണമെങ്കിൽ കൊണ്ടുവന്നോളാം, പക്ഷേ അവർക്ക് എത്ര ദിവസം കൊണ്ട് എത്തിക്കാൻ പറ്റുമെന്ന് ഉറപ്പില്ല. അപ്പോൾ നമ്മൾ ഈ ജീവനുള്ള സാധനങ്ങളോ ഫുഡുകളോ ഒന്നും അങ്ങനെ അയക്കാൻ പറ്റുന്നില്ല. കാരണം എല്ലായിടത്തും കെട്ടിക്കിടന്നിട്ട് നശിച്ചു പോകുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തൽക്കാലത്തേക്ക് സ്റ്റോപ്പ് ചെയ്തതാണ്. ഇതൊക്കെ നമുക്ക് കൊടുക്കാറായി കിടക്കുന്ന ഫിഷുകളാണ്. ഇത് ബ്ലൂ മോസ്കോയുടെ ഒരു ലൈനാണ്. അപ്പം ഇവരെല്ലാം റെഡി ടു സെയിലായിട്ട് കിടക്കുന്ന പ്രായമാണ്. പക്ഷേ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ചത്തുപോകാതെ വരെ ഹോൾഡ് ചെയ്തിടുക എന്നുള്ളൊരു കാര്യം മാത്രമേ നമുക്കിപ്പോൾ ചെയ്യാനുള്ളൂ. മറ്റ് നമ്മുടെ വില കൂടിയ ഗപ്പികളുടെ കാര്യം എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ് നമ്മൾ ചെയ്യാത്തതല്ല, ഇനിയിപ്പോൾ എന്തായാലും ഒരു അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ അന്നേരം അതിൻ്റെ ഡീറ്റെയിൽസ് കൂടുതലായിട്ട് നിങ്ങളോട് പറയാം എന്നാണ് കരുതുന്നത്. കാരണം അതിൻ്റെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനാണ് നമ്മൾ ഇത്രയും നാൾ വെയിറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ ഏകദേശം നമുക്ക് ഉള്ള ഐഡിയകൾ കിട്ടിയിട്ടുണ്ട്, എന്തുമാത്രം സ്റ്റേബിളാണ് സ്ട്രെയിൻ, അങ്ങനെയൊക്കെയുള്ള ഏകദേശം ഐഡിയകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്ത് നിങ്ങളെ അപ്ഡേറ്റ് ആയിട്ട് കാണിക്കാം. നമ്മളെ കുളത്തിൽ ഇറക്കി വിട്ടപ്പോൾ ഏറ്റവും പെട്ടെന്ന് നമുക്ക് ഫീൽ ചെയ്തേ പെട്ടെന്നാണ് ഗ്രോത്ത് കയറിയത്. ഈ ബാരലിൽ കിടക്കുന്ന ഗ്രോത്ത് വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ആ കുളത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, തവള കയറി നല്ല പണി തന്നു. അപ്പോൾ നമ്മൾ എന്തായാലും അവരെ തിരിച്ച് ബാരലിലോട്ട് മാറ്റിയേക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവരെ നമ്മൾ കുറേശ്ശെ ഇപ്പോൾ ഇതിനകത്ത് തന്നെ ഒരുവിധം സൈസുള്ളുണ്ട്. ഏകദേശം സൈസ് ഒരുപോലെ ആയതിനെ ഞാൻ സോർട്ട് ചെയ്തിട്ടേക്കുന്നത്. അപ്പോൾ ഇവരെ കുറച്ച് എണ്ണം വീതം ടാങ്കിലേക്ക് മാറ്റണം എന്നുണ്ട്. പല ബ്രീഡേഴ്സും നല്ല എന്താ പറയുന്നത് കോൺസെൻട്രേറ്റ് നല്ല ഡെൻസിറ്റിയിൽ ഫിഷിനെ വളർത്തുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ബെറ്റേ അപ്പോൾ നമുക്ക് അങ്ങനെ വളർത്തുമ്പോൾ നമുക്ക് ഗ്രോത്ത് തോന്നിയിട്ടില്ല. പക്ഷേ അതിന് എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, നമ്മളിനിയും പഠിക്കാനുണ്ട്. അപ്പോൾ നല്ല ഡെൻസിറ്റിയിലും ഫിഷിനെ വളർത്തുന്നത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് നമ്മളിനി പഠിച്ചെടുക്കണം. ബെറ്റേ നമ്മുടെ ഈ ബാരൽ ടാങ്കുകളിലെ വാട്ടർ ചേഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഏകദേശം ഇപ്പോൾ 1.5 വിട്ടുള്ള ദിവസങ്ങളിൽ വേസ്റ്റ് വലിച്ച് കളഞ്ഞ് കുറേശ്ശെ പുതിയ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ബാരൽ ടാങ്കിലെ വാട്ടർ ചേഞ്ച്. പിന്നെ നമ്മളല്ലാത്ത ടാങ്കുകളിൽ ഇപ്പോൾ വെള്ളം നിറച്ചിട്ടില്ല. നമ്മുടെ പഴയ വാട്ടർ ടാങ്കുകളിലൊക്കെ ഇപ്പോൾ വെള്ളം നിറച്ചിട്ടില്ല. ഇതിനകത്ത് കുറച്ചുകൂടി എളുപ്പമാണ്. കാരണം എന്താ, ഈ വേസ്റ്റ് ഇതിപ്പോൾ ഇന്ന് വലിച്ച് കളയാനുള്ളതാണ്. ഈ സൈഡിലെങ്ങും വലുതായിട്ട് വേസ്റ്റ് ഇല്ല, കണ്ട ഈ നടുഭാഗത്താണ് വേസ്റ്റ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പമാണ്. അപ്പോൾ അവിടുന്ന് വലിച്ച് കളഞ്ഞാൽ കുറേശ്ശെ പുതിയ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മഴ സമയമാണ്, വെള്ളത്തിൽ കിണറിലെ വെള്ളത്തിൻ്റെ pH പെട്ടെന്ന് ചേഞ്ച് ആവുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറേശ്ശെ മാത്രമേ ഇപ്പോൾ വാട്ടർ ചേഞ്ച് കൊടുക്കുന്നുള്ളൂ, പുതിയ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ജൂണിലെ മഴ പോലെയാണ് ഇപ്പോൾ രാവിലെ തൊട്ട് മഴ. അപ്പോൾ മൊത്തം മൂടിയ കാലാവസ്ഥ. എന്തെങ്കിലും ഒരു പണി ചെയ്യാമെന്ന് കരുതി ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് മഴ പെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കാര്യമാണ്. എല്ലാവരും എല്ലാ കമൻറ്റ് സെക്ഷനിലും ചോദിക്കുന്ന ഗപ്പികളുടെ ടിപ്പ് പറഞ്ഞു തരാനാണ്. എനിക്കറിയാവുന്ന ടിപ്പുകളെല്ലാം ഒരു 100 വീഡിയോയിൽ കൂടുതലായിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഒരുപാട് വലിയ എക്സ്പെർട്ടല്ല ഞാൻ, എന്നാലും എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ ചെറുതായിട്ട് പരീക്ഷിച്ച് നോക്കിയിട്ട് ചെയ്യുക. ചിലപ്പോൾ തെറ്റുകൾ കണ്ടേക്കാം. നമ്മുടെ അറിവിൽ നിന്നാണ് സംസാരിക്കുന്നത്, പരിമിതമായിട്ടുള്ള അറിവിൽ നിന്ന്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ചെയ്ത് നോക്കിയിട്ട് മാത്രം നിങ്ങൾ ഇതൊരു ലാർജ് സ്കെയിലിലേക്ക് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതിൽ കൂടുതൽ ഗപ്പികളുടെ ടിപ്പ് പറഞ്ഞു തരാൻ തൽക്കാലം എനിക്ക് അറിവില്ല. അപ്പോൾ അതൊക്കെ കണ്ടു നോക്കുക. പിന്നെ നമ്മുടെ ഫാമിലെ അപ്ഡേറ്റുകൾ ഞാൻ കാണിച്ചു തരാം. പുതുതായിട്ട് എന്ത് ഫിഷിൻ്റെ ബ്രീഡ് ചെയ്താലും നിങ്ങളെ കാണിക്കാനായിട്ട് താല്പര്യമുണ്ട്. ചെയ്ത് നോക്കി പരീക്ഷിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. 1-2 നല്ല വീഡിയോകൾ ഞാൻ എന്നേ പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് പൂർത്തിയാക്കാനുള്ളൊരു സമയം കിട്ടുന്നില്ല. അതിൻ്റെ പേരിലാണത് ഹോൾഡ് ചെയ്ത് നിൽക്കുന്നത്. അതെന്തായാലും നല്ല ഇൻഫർമേഷൻ ആയിരിക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ തുടർന്ന് സപ്പോർട്ട് ഉണ്ടാവുക. ഇത്രയും നാൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ തീർത്തും തുടർന്നും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, പുതുതായിട്ട് കാണുന്നവർ. നല്ല എന്തെങ്കിലും വീഡിയോകൾ അലങ്കാര മത്സ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഫാമിങ്ങുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വീഡിയോകൾ നമ്മൾ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തൊരു ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.